ഹായ് കൂട്ടുകാരെ, അഗ്രോ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ബീൻസ് നട്ടിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് പടത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് മുകളിൽ നമ്മുടെ കോവലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു കയർ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിലോട്ട് വള്ളി ഇങ്ങനെ കെട്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് അതിന് രണ്ടിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വെച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടും പടുത്താൻ വേണ്ടിയിട്ട് ചട്ടിയുടെ അടിയിലോട്ട് ആ കയറിനെ ഞാൻ കയറ്റി വെച്ചിട്ട് ഒരു ചെറിയൊരു പന്തലിട്ട്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പെട്ടെന്ന് ഞാൻ ചെയ്യാവുന്ന രീതിയാണ് ഇത്. വലിയ രീതിയിൽ പടരത്തില്ലല്ലോ, ബീൻസാണിത്, പയറല്ല. അപ്പോൾ അത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ ഒന്ന് പടത്തി നോക്കാം, നല്ല കിളിക്കുമെന്ന് തോന്നും. കായ്ച്ചിട്ട് പിന്നീട് നല്ല പടന്ന് കഴിഞ്ഞ് കായ്ച്ച് നിൽക്കുന്നതിൻ്റെ വീഡിയോ പിന്നെ കാണിക്കാം. വളരട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്കും ചെയ്യണം കേട്ടോ. Bye.